ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ 2018 പിയൂൺ SRST പ്രത്യേക NCA നോട്ടിഫിക്കേഷനിൽ നടത്തിയ എക്സാമിൽ നിന്നുള്ള GKയിലെ 10 ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചോദ്യങ്ങളെല്ലാം തന്നെ LGS അല്ലെങ്കിൽ LDC ഇനി വരാൻ പോകുന്ന എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത് മുൻകാല ചോദ്യങ്ങളുടെ ഒരു ആവർത്തനം കൂടി തന്നെയാണ് ഈ ചോദ്യം. നമുക്ക് ആ ചോദ്യങ്ങളൊന്ന് പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യ ചോദ്യം, കേരള വിദ്യാഭ്യാസ നിയമത്തിന് രൂപം നൽകിയ മന്ത്രി ആരാണ്? ഓപ്ഷൻ ഡി ജോസഫ് മുണ്ടശ്ശേരി. അപ്പോൾ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. കേരള വിദ്യാഭ്യാസ നിയമത്തിന് രൂപം നൽകിയ മന്ത്രി ആരാണ്? ഓപ്ഷൻ ഡി ജോസഫ് മുണ്ടശ്ശേരി. അപ്പോൾ PSC ആവർത്തിച്ച ചോദ്യമാണ്. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര് എന്ന ചോദ്യത്തിനും ആൻസർ ജോസഫ് മുണ്ടശ്ശേരി. അപ്പോൾ 1959 കാലഘട്ടത്തിലാണ് കേരള വിദ്യാഭ്യാസ നിയമത്തിന് രൂപം നൽകിയത്. വർഷം 1959. അപ്പോൾ ആ വർഷം തന്നെയാണ് ഒന്നാം കേരള നിയമസഭ പിരിച്ചുവിട്ടത്. കാരണം വിമോചന സമരം കൂടിയായിരുന്നു. അതും മുൻകാല ചോദ്യം. അപ്പോൾ ബാക്കിയുള്ള ഓപ്ഷൻ TA മജീദ്, VR കൃഷ്ണയ്യർ, PK ചാത്തൻ മാസ്റ്റർ, ഇവരെയും ഉൾപ്പെടുത്തി PSC മുൻകാല ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. മജീദ് ചോദിച്ചത് കേരളത്തിലെ ആദ്യത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ആര്, അല്ലെങ്കിൽ ഒന്നാം കേരള നിയമസഭയിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ആര് എന്ന ചോദ്യത്തിന് ആൻസറാണ് TA മജീദ്. ആദ്യ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് PK ചാത്തൻ മാസ്റ്റർ. അപ്പോൾ ആദ്യ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ് PK ചാത്തൻ മാസ്റ്റർ. ഇനി VR കൃഷ്ണയ്യർ ഉണ്ട്. അദ്ദേഹത്തിന് ആഭ്യന്തരം, നിയമം, വൈദ്യുതി. അപ്പോൾ ആഭ്യന്തരം, നിയമം, വൈദ്യുതി കാര്യങ്ങളാണ് VR കൃഷ്ണയ്യർക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒന്നാം കേരള മന്ത്രിസഭ രൂപം കൊണ്ടു 1957 59 പിരിച്ചുവിട്ടു. ഇത്രയും മേഖലയിൽ നിന്ന് 1 മാർക്കിന് ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. രണ്ടാമത്തെ ചോദ്യം, ഭോപ്പാൽ ദുരന്തത്തെ ആസ്പദമാക്കി ഡൊമിനിക് ലാപ്പിയർ എഴുതിയ പുസ്തകമാണ്. ഓപ്ഷൻ സി ഇറ്റ് വാസ് 5 past midnight. അപ്പോൾ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം ഇനിയും പ്രതീക്ഷിക്കാം. ഭോപ്പാൽ ദുരന്തത്തെ ആസ്പദമാക്കി ഡൊമിനിക് ലാപ്പിയർ, എഴുത്തുകാരനെ ഓർത്തിരിക്കുക, ഡൊമിനിക് ലാപ്പിയർ എഴുതിയ പുസ്തകമാണ് ഇറ്റ് വാസ് 5 past midnight. അപ്പോൾ ഭോപ്പാൽ ദുരന്തം ഏത് വർഷമാണെന്നും മുൻകാലത്ത് ചോദിച്ചിട്ടുണ്ട്. 1984. അപ്പോൾ ഭോപ്പാൽ അതിലൊരു ൽ അവസാനിക്കുന്നു, 84 എന്ന് കൂടെ ഒന്ന് ഓർക്കുക. അപ്പോൾ ഭോപ്പാൽ 1984 ഡിസംബർ 2. ഇനി ഗ്ലോബൽ ടോക്സിക് ഹോട്ട്സ്പോട്ട് എന്ന് ഗ്രീൻ പീസ് സംഘടന വിശേഷിപ്പിച്ചത് ഈ ഭോപ്പാൽ ദുരന്തത്തെയാണ്. അപ്പോൾ ഈ ഭോപ്പാലിനെ ഇപ്പോഴും അറിയപ്പെടുന്നത് ഗ്ലോബൽ ടോക്സിക് ഹോട്ട്സ്പോട്ട് എന്നാണ് ഭോപ്പാൽ ഇപ്പോഴും അറിയപ്പെടുന്നത്. ഇനി മറ്റു ബുക്കുകൾ, അതിനെക്കുറിച്ച് ഇനിയും PSC ചോദിക്കാം. ഫ്രീഡം അറ്റ് മിഡ്നൈറ്റ് എന്ന പുസ്തകം രചിച്ചു ലാറി കോളിൻസും ഡൊമിനിക് ലാപ്പിയറും. അപ്പോൾ ലാറി കോളിൻസും ഡൊമിനിക് ലാപ്പിയറുമാണ് ഫ്രീഡം അറ്റ് മിഡ്നൈറ്റ് എന്ന പുസ്തകം രചിച്ചത്. ദ ഗൈഡ് എന്ന പുസ്തകം എഴുതി RK നാരായൺ. അപ്പോൾ ദ ഗൈഡ് എന്ന പുസ്തകം എഴുതി RK നാരായൺ. അപ്പോൾ ഈ ക്വസ്റ്റ്യനും ഇനി പ്രതീക്ഷിക്കാം. കാരണം RK നാരായൺ 2019 വിടവാങ്ങിയതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ ഒരു ബുക്കാണ് ദ ഗൈഡ്. അപ്പോൾ ദ ഗൈഡ് ഓർത്തിരിക്കുക, RK നാരായൺ. ഇന്ത്യ ആഫ്റ്റർ നെഹ്റു എന്ന പുസ്തകം രചിച്ചു കുൽദീപ്. അപ്പോൾ ഇന്ത്യ ആഫ്റ്റർ നെഹ്റു എന്ന പുസ്തകം രചിച്ചു കുൽദീപ്. അപ്പോൾ ഇത്രയും ബുക്കുകൾ ഒന്ന് ഓർത്തിരിക്കുക. ഫ്രീഡം അറ്റ് മിഡ്നൈറ്റ് 2 വ്യക്തികളാണ്, ലാറി കോളിൻസും ഡൊമിനിക് ലാപ്പിയറും. ദ ഗൈഡ് എഴുതി RK നാരായൺ. നമുക്ക് KR നാരായൺ അറിയാം, അതല്ല, അദ്ദേഹമല്ല, RK നാരായൺ. തിരിച്ചുള്ളതാണ് ദ ഗൈഡ്. പിന്നുള്ളത് ഇന്ത്യ ആഫ്റ്റർ നെഹ്റു എഴുതി കുൽദീപ്. അടുത്ത ചോദ്യം, എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളിയിൽ നിന്നാണ് NH
17 ആരംഭിക്കുന്നത് അത് എവിടെ അവസാനിക്കുന്നത് എവിടെ? ഓപ്ഷൻ ബി ആണ് പനവേൽ. അപ്പോൾ NH-17 ആരംഭിക്കുന്നു എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളിയിൽ നിന്നും അവസാനിക്കുന്നു പനവേൽ. ഈ NH-17 ചോദിക്കാൻ ഒരു കാരണമുണ്ട്. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ നാഷണൽ ഹൈവേ ആണ് NH-17. ഇപ്പോഴത്തെ പേര് NH-66. അപ്പോൾ NH-17 ഇപ്പോൾ അറിയപ്പെടുന്നു NH-66. നീളം 1622 കിലോമീറ്റർ. അപ്പോൾ അത് ഇവിടെ ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ NH-17 ഇപ്പോഴത്തെ പേര് NH-66. കേരളത്തിലെ ഏറ്റവും വലിയ നാഷണൽ ഹൈവേ, കേരളത്തിൽ കൂടി കടന്നു പോകുന്ന ഏറ്റവും വലിയ നാഷണൽ ഹൈവേ ആണ് ഈ NH-66 അല്ലെങ്കിൽ NH-17. കണക്ട് ചെയ്യുന്ന സ്ഥലങ്ങൾ ഓർത്തിരിക്കുക. എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി ടു പനവേൽ. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ നാഷണൽ ഹൈവേ ചോദിച്ചാൽ അത് NH-44 ആണ്, വാരണാസി മുതൽ കന്യാകുമാരി വരെ. അപ്പോൾ കേരളത്തിൽ വലുത് NH-66, ഇന്ത്യയിൽ NH-44. അപ്പോൾ കണക്ഷൻ ഒന്ന് ഓർത്തിരിക്കുക. 2 6 ഉള്ളത് കേരളത്തിൽ, 2 4 ഉള്ളത് ഇന്ത്യയിൽ. അപ്പോൾ ഇന്ത്യയിൽ കണക്ട് ചെയ്യുന്നു വാരണാസി മുതൽ കന്യാകുമാരി വരെ NH-44. അടുത്ത ചോദ്യം, സാർവദേശീയ മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? PSCയുടെ സ്ഥിരം ചോദ്യമാണ്. ഡിസംബർ 10. അപ്പോൾ ഡിസംബർ 10 സാർവദേശീയ മനുഷ്യാവകാശ ദിനമായി ആചരിക്കുന്നത്. ഇനി മാർച്ച് 8 ഈ ഓപ്ഷൻ നോക്കാം. PSCയുടെ സ്ഥിരം ചോദ്യമാണ്. വനിതാ ദിനം, വൃക്ക ദിനം, മാർച്ച് 8. അപ്പോൾ അതിലേറ്റവും പ്രധാനം വനിതാ ദിനം തന്നെയാണ്. ലോക വനിതാ ദിനം മാർച്ച് 8. ഇനി നവംബർ 11 ദേശീയ വിദ്യാഭ്യാസ ദിനം. തെറ്റിപ്പോകരുത്, നവംബർ 11 ദേശീയ വിദ്യാഭ്യാസ ദിനം. അടുത്ത ചോദ്യം, ടു സെയിൻസ് എന്ന പുസ്തകം എഴുതിയ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭിന്നശേഷിക്കാരനായ മകനെ കൊണ്ടാണ് തൻ്റെ പുസ്തകങ്ങൾ പ്രകാശിപ്പിക്കുന്നത്. ആരാണ് അദ്ദേഹം? ഓപ്ഷൻ സി ആണ് അരുൺ ഷൂറി. അപ്പോൾ അരുൺ ഷൂറി അദ്ദേഹത്തിൻ്റെ പ്രധാന പുസ്തകമാണ് ടു സെയിൻസ്. അടുത്ത ചോദ്യം, കേരള കാളിദാസൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അപ്പോൾ കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നു കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ഇനി കേരള പാണിനി എന്നറിയപ്പെടുന്നു AR രാജരാജവർമ്മ. കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെ അറിയപ്പെടുന്നു കേരള വ്യാസൻ. അപ്പോൾ കേരള വ്യാസൻ എന്ന അറിയപ്പെടുന്നു കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള പാണിനി AR രാജവർമ്മ. PC കുട്ടിക്കൃഷ്ണൻ്റെ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. PC കുട്ടിക്കൃഷ്ണൻ്റെ തൂലിക നാമം എന്താണ്? PC ഉറൂബ്. അപ്പോൾ ഉറൂബ് എന്നറിയപ്പെടുന്നത് PC കുട്ടിക്കൃഷ്ണൻ. ഉറൂബ് എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്നു PC കുട്ടിക്കൃഷ്ണൻ. കേരള കാളിദാസൻ, കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അടുത്ത ചോദ്യം, കെട്ടിടങ്ങൾക്കുള്ളിൽ മറഞ്ഞിരിക്കുന്നവരെ അവർ അറിയാതെ നിരീക്ഷിക്കുവാൻ സഹായിക്കുന്ന ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ ഏജൻസി വികസിപ്പിച്ചെടുത്ത തെർമൽ ഇമേജിംഗ് റഡാറിൻ്റെ പേര് ദിവ്യചക്ഷു. അപ്പോൾ ഇത് ഒന്നും അറിഞ്ഞില്ലെങ്കിലും ഒന്ന് ഓർത്തിരിക്കുക. ഈ അഗ്നി, ആകാശ്, പൃഥ്വി ഇവയെല്ലാം മിസൈലുകളാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ചോദ്യം റഡാറിൻ്റെ പേരെന്തെന്നാണ്. അപ്പോൾ ദിവ്യചക്ഷു എന്നൊരു വാക്ക് അറിഞ്ഞില്ല എങ്കിൽ പോലും അങ്ങനെയും ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ അഗ്നി, ആകാശ്, പൃഥ്വി അതെല്ലാം നമ്മൾ സാധാ പരിചയമുള്ള മിസൈലുകളാണ്. എന്നാൽ ഇവിടെ ഇമേജിംഗ് റഡാറാണ് ചോദിച്ചിട്ടുള്ളത്. അത് ഓപ്ഷൻ ബി ദിവ്യചക്ഷു. അടുത്ത ചോദ്യം, ഇന്ത്യൻ രാഷ്ട്രപതിയായ ആദ്യ ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ APJ അബ്ദുൽ കലാം. അപ്പോൾ ഇന്ത്യൻ രാഷ്ട്രപതിയായ ആദ്യ ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ APJ അബ്ദുൽ കലാം. അബ്ദുൽ കലാം ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയായിരുന്നു? 11ാമത് രാഷ്ട്രപതിയായിരുന്നു അബ്ദുൽ കലാം. ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നു അബ്ദുൽ കലാം. അപ്പോൾ ഇന്ത്യയുടെ മിസൈൽ മാൻ, അതാണ് PSCയുടെ സ്ഥിരം ചോദ്യം. ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നു APJ അബ്ദുൽ കലാം. അടുത്ത ചോദ്യം, ഹിമാലയൻ പ്രദേശങ്ങളിലെ വൃക്ഷങ്ങളെ സംരക്ഷിക്കുവാൻ സുന്ദർലാൽ ബഹുഗുണ ആരംഭിച്ച പ്രസ്ഥാനമാണ്? ഓപ്ഷൻ എ ചിപ്കോ പ്രസ്ഥാനം. അപ്പോൾ ഹിമാലയൻ പ്രദേശങ്ങളിലെ വൃക്ഷങ്ങളെ സംരക്ഷിക്കുവാൻ സുന്ദർലാൽ ബഹുഗുണ ആരംഭിച്ച പ്രസ്ഥാനമാണ് ചിപ്കോ പ്രസ്ഥാനം. അപ്പോൾ PSC ഇവിടെ തിരിച്ചും മറിച്ചും ചോദിച്ച 3 ചോദ്യങ്ങൾ ഈ ഒരു ചോദ്യത്തിലുണ്ട്. അതായത് ഇത് ഏത് സംസ്ഥാനത്താണ് രൂപം കൊണ്ടത് എന്ന് ചോദിച്ചാൽ അത് ഉത്തർപ്രദേശ്. ഇനി ചിപ്കോ പ്രസ്ഥാനത്തിന് അതിൻ്റെ നേതൃത്വം നൽകിയത് സുന്ദർലാൽ ബഹുഗുണ.
ഇനി ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ച വർഷം 1973. അപ്പോൾ ഓർത്തിരിക്കുക, ചിപ്കോ പ്രസ്ഥാനം വനങ്ങളെ സംരക്ഷിക്കുക, വൃക്ഷങ്ങളെ സംരക്ഷിക്കുക എന്നതാണ് എയിം എന്ന് പറയുന്നത്. അപ്പോൾ ചിപ്കോ പ്രസ്ഥാനം ആരംഭിച്ചു ഉത്തർപ്രദേശ്, നേതൃത്വം നൽകി സുന്ദർലാൽ ബഹുഗുണ, വർഷം 1973. ഇനി അപ്പിക്കോ പ്രസ്ഥാനമുണ്ട്, അത് 10 വർഷം കൂടെ കഴിഞ്ഞിട്ടാണ്, അതും ലക്ഷ്യം ഒന്ന് തന്നെയാണ്. അപ്പോൾ അപ്പിക്കോ പ്രസ്ഥാനം വർഷം 1983, 10 വർഷം കഴിഞ്ഞിട്ടെന്ന് ഓർക്കുക. 73 ചിപ്കോ, 83 അപ്പിക്കോ പ്രസ്ഥാനം. ഈ അപ്പിക്കോ പ്രസ്ഥാനം നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിലാണ്. അപ്പോൾ അതിന് നേതൃത്വം കൊടുത്ത വ്യക്തിയെ ഓർത്തിരിക്കുക, പാണ്ഡുരംഗി ഹെഗ്ഡെ. അപ്പോൾ പാണ്ഡുരംഗി ഹെഗ്ഡെ ആണ് ഈ അപ്പിക്കോ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത്, വർഷം 1983. ഇനി മറ്റ് ഓപ്ഷൻ സി നോക്കുക, ഗ്രീൻ ബെൽറ്റ്. അതും വർഷം ഒന്ന് ഓർത്തിരിക്കുക, 1977. അപ്പോൾ ബെൽറ്റ് 2 ടി എന്ന് ഉണ്ടെന്ന് ഓർക്കുക. ഒരു BLT ആണെങ്കിലും TT എന്ന് ഓർക്കുക, TT 7 ആക്കി എടുക്കുക. അപ്പോൾ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് ഓർത്തിരിക്കുക. ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം രൂപം കൊണ്ടു കെനിയയിലാണ്. അതിന് നേതൃത്വം നൽകിയത് വൻകാരി മാതായി, വർഷം 1977. ഇനി ഗ്രീൻ പീസ് മൂവ്മെൻറ്റ്, അതും ഓർത്തിരിക്കുക, വർഷം 1971. ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ആംസ്റ്റർഡാമാണ്, നെതർലാൻഡ്. അപ്പോൾ ഇത്രയും ഒന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഈ പ്രസ്ഥാനങ്ങളിൽ നിന്ന് 1 മാർക്ക് എപ്പോഴും ഏതെങ്കിലും എക്സാമിനൊക്കെ ചോദിക്കുന്നതാണ്, ഒന്ന് തെറ്റാണ്ട് ഓർത്തിരിക്കുക. അപ്പോൾ ചിപ്കോ പ്രസ്ഥാനം 73, അപ്പിക്കോ പ്രസ്ഥാനം 83, ഗ്രീൻ ബെൽറ്റ് 77, ഗ്രീൻ പീസ് സംഘടന രൂപം കൊണ്ടു 1971. അതിൻ്റെ ആസ്ഥാനം ആംസ്റ്റർഡാം, നെതർലാൻഡ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ബാലഗംഗാധര തിലക്. അപ്പോൾ ഇന്ത്യൻ അസ്വസ്ഥതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ബാലഗംഗാധര തിലക്. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്ത ചെറിയ 10 ചോദ്യങ്ങൾ. അപ്പോൾ ഇതുപോലെ കുറേശ്ശെ പഠിക്കുക, പല തുള്ളി പെരുവെള്ളമാക്കി ഒരു ഗവൺമെൻറ് ജോലി നേടുക. അതായിരിക്കട്ടെ നമ്മുടെ ലക്ഷ്യം. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും താങ്ക് യു.